ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയ്ക്കരികയുടെ മൂന്നാം ദിനത്തിൽ നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ വിശിഷ്ടമായ പുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കാം. നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് അവളുടെ വിശുദ്ധിയുടെ കാതൽ. പരിശുദ്ധമ്മ വിശുദ്ധിയുടെ നിറകുടമായിരുന്നു. വിശുദ്ധിയുടെ പരിമളം അവളിലുണ്ട്. അതാണ് ദൈവപുത്രൻ്റെ മാതാവാകാൻ അവൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അവളുടെ ജനനം പോലും കറയില്ലാത്തതാണ്, ഉത്ഭവ പാപത്തിൽ നിന്ന് വിമുക്തയാണെന്ന് സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മ അത്രമാത്രം നിർമ്മലയാണ്, നിർമ്മല കന്യകയാണ്, പരിശുദ്ധയാണ്. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയുടെ വലിയൊരു കാരണമെന്നത് അത് നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം തന്നെയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് പലതരത്തിലുള്ള പ്രലോഭനങ്ങളുമുണ്ടാകാം, പ്രലോഭന സാഹചര്യങ്ങളുണ്ടാകാം. എന്നാൽ ഈ പ്രലോഭനങ്ങൾക്കിടയിലും പ്രലോഭന സാഹചര്യങ്ങൾക്കിടയിലും അവൻ ദൈവത്തോട് ചേർന്ന് ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണതയിൽ വളർന്നു വരണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ അഭ്യസിക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം പുണ്യം എന്നത് ഇത് മാത്രമാണ്, നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം പഞ്ചേന്ദ്രിയങ്ങളെല്ലാം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ആഗ്രഹങ്ങളുണ്ടാകും. ഈ ആഗ്രഹങ്ങളെ എല്ലാം നിയന്ത്രിക്കുവാൻ സാധിക്കുമ്പോഴാണ് അവൻ വിശുദ്ധിയിൽ വളരുക എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണുന്നത് അതുതന്നെയാണ്. ഈ നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്താ? നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം ഒരു വ്യക്തിയിൽ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതം പരിശുദ്ധാത്മാവുമായി എപ്പോഴും ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കണം. എപ്പോഴും പരിശുദ്ധാത്മാവുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ജീവിതമായിരിക്കണം. അവൻ്റെയും അവളുടെയും മനസ്സാക്ഷിക്കുള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് എപ്പോഴും മന്ത്രിക്കണം, ഇതാണ് വഴി, ഇതിലേ പോവുക, അത് ചെയ്യരുത്, അത് പ്രവർത്തിക്കുക, അങ്ങനെ പറയരുത്, അങ്ങനെ പറയണം എന്നൊക്കെയുള്ള മന്ത്രണം പരിശുദ്ധാത്മാവ് അവൻ്റെയും അവളുടെയും മനസ്സാക്ഷിക്കുള്ളിൽ നിന്ന് നൽകുമ്പോഴാണ് ഈ ഇന്ദ്രിയ നിഗ്രഹം പൂർത്തിയാക്കാൻ സാധിക്കുക. പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം എന്താകും? പരിശുദ്ധാത്മാവിൻ്റെ ഈ മന്ത്രണങ്ങളെ കേൾക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മെ സഹായിക്കും. പരിശുദ്ധ ദൈവമാതാവ് നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം എന്ന പുണ്യത്തിൽ വളരാൻ കാരണം പരിശുദ്ധാത്മാവുമായുള്ള ഈ അഗാധമായ ഗാഢമായ ബന്ധമാണ്. ഈ ബന്ധമാണ് നമ്മളൊക്കെ വളർത്തേണ്ടതും ഈ ബന്ധമാണ് നമ്മളൊക്കെ രൂപപ്പെടുത്തേണ്ടതും എന്ന കാര്യം മറക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലമാണ് ആത്മസംയമനം എന്നത്. ഈ ആത്മസംയമനം തന്നെയാണ് നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹം. അത് നമ്മെ സഹായിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധ അമ്മയെ സഹായിച്ച പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ കുടിയിരുത്തി അവൻ്റെ മന്ത്രണങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് നിരന്തരമായ ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെ പുണ്യവഴികളിലൂടെ ഈ എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യാം. അതിന് ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.